ഓണം എന്ന് കേൾക്കുമ്പോൾ നിങ്ങൾക്ക് ആദ്യം എന്താണ് ഓർമ്മ വരുന്നത്? പൂക്കളമാണോ, ഓണക്കോടിയാണോ, അതോ ഓണസദ്യയാണോ, അതോ കുട്ടിക്കാലത്തെ പഴയ ഓണമാണോ? എനിക്ക് തോന്നുന്നത് നമ്മളിൽ പലർക്കും ഓണം എന്ന് പറഞ്ഞാൽ ആദ്യം ഓർമ്മ വരുന്നത് ആളുകളെയും പിന്നെ പാട്ടുകളെയുമായിരിക്കും. ഒരു പഴയ ഓണപ്പാട്ട് എവിടെ നിന്ന് കേട്ടാലും പെട്ടെന്ന് നമ്മൾ വർഷങ്ങൾക്ക് പിറകിലേക്ക് പോകും. ഇപ്പോൾ നമ്മളിവിടെ കാണാൻ പോകുന്നത് മലയാള സിനിമയിലെ പഴയതും പുതിയതുമായ ഓണപ്പാട്ടുകളാണ്. നമുക്കൊന്ന് കണ്ടു നോക്കിയാലോ? ആദ്യം തന്നെ നമുക്ക് കുറച്ച് പിന്നിലേക്ക് പോകാം, വളരെ പിറകിലേക്ക്, 1950കളിലേക്ക്. ആ കാലത്ത് അമ്മ എന്ന് പറഞ്ഞ സിനിമയിൽ ഒരു ഓണത്തെ പറ്റി ഒരു പാട്ടുണ്ടായിരുന്നു. പൊൻതിരുവോണം വരവായി പൊൻതിരുവോണം, പൊൻതിരുവോണം വരവായി പൊൻതിരുവോണം. ഇങ്ങനെയുള്ള പഴയ പാട്ടുകൾ കേൾക്കുമ്പോൾ ഒരു പ്രത്യേക ഫീലാണ്. ഇന്നത്തെ സൗണ്ടില്ല, ഇന്നത്തെ റെക്കോർഡിംഗ് ടെക്നോളജി ഒന്നുമില്ല. വളരെ മിനിമമായൊരു റെക്കോർഡിംഗ് ഇത് വെച്ചിട്ടാണ് ഈ പാട്ടുകളൊക്കെ ചെയ്തിട്ടുണ്ടാവുക. പക്ഷേ നമുക്ക് ഈ പാട്ടിൽ ഓണത്തിൻ്റെ എല്ലാവിധ കളറുകളും ചേർത്തിട്ടുള്ളൊരു പാട്ടാണ്. സിനിമ ബ്ലാക്ക് ആൻഡ് വൈറ്റ് ആണെങ്കിലും ഓണത്തിൻ്റെ എല്ലാ കളറുകളും ഈ പാട്ടിൽ ചേർത്തിട്ടുണ്ട്. ഒരു നാടിൻ്റെ ഓർമ്മയും ഒരു കാലത്തിൻ്റെ മണവുമുള്ള ഒരു പാട്ടാണിത്. അതുകൊണ്ടാണ് ഇത്രയും വർഷങ്ങൾ കഴിഞ്ഞിട്ടും നമ്മൾ ഈ പാട്ടുകളിലേക്ക് വീണ്ടും തിരിച്ചു വരുന്നത്. രണ്ടാമത്തെ പാട്ട്, മാവേലി നാടു വാണിടും കാലം, മനുഷ്യരെല്ലാവരും ഒന്നുപോലെ. ഈ പാട്ടിൻ്റെ പ്രത്യേകത എന്താണെന്ന് വെച്ചാൽ, ഈ മാവേലി നാടു വാണിടും കാലം എന്ന് പറഞ്ഞ പാട്ട് പല പല രാഗങ്ങളിലും പല പല ഈണങ്ങളിലും നമ്മൾ കേട്ടിട്ടുണ്ട്. ഒന്ന്, മാവേലി നാടു വാണിടും കാലം, മനുഷ്യരെല്ലാവരും ഒന്നുപോലെ. ഓണം, മാവേലി, പൂക്കളം, ഓണക്കോടി, പിന്നെ എല്ലാവരും ഒരുമിച്ച് ആഘോഷിക്കുന്ന ഒരു കാലം. സത്യത്തിൽ ഇതൊരു പാട്ട് മാത്രമല്ല, നമ്മുടെ ഓണത്തിൻ്റെ ഒരു ഭാഗമാണ്. എത്രയോ വർഷമായി നമ്മൾ പാടിക്കൊണ്ടിരിക്കുന്ന ഈ പാട്ടാണ്. ഈ പാട്ട് നമുക്കൊന്ന് കേട്ടാലോ? 1967 വയലാർ എഴുതി ദേവരാജ മാഷ് സംവിധാനം ചെയ്ത ഒരു പാട്ട് ഇപ്പോഴും എല്ലാവരുടെയും ചുണ്ടുകളിൽ കൃത്യമായിട്ട് പാടിക്കൊണ്ടിരിക്കുന്ന പാട്ടാണ് ഓണം വരുമ്പോൾ. അത് ഓണം വരുമ്പോൾ എന്ന് മാത്രമല്ല, വള്ളം കളി നടക്കുന്ന സ്ഥലത്തും പല സ്ഥലങ്ങളിലും ഈ പാട്ട് നമ്മൾ കേട്ടിട്ടുണ്ട്. അത് പ്രത്യേകിച്ച് വള്ളം കളി എന്ന് പറയേണ്ട, മറ്റ് പല ആഘോഷങ്ങളിലും ഈ പാട്ട് കേട്ടിട്ടുണ്ട്. കുട്ടനാടൻ പുഞ്ചയിലെ കൊച്ചു പെണ്ണെ കൂയിലാടെ, കൊട്ടു വേണം കുഴൽ വേണം കുരവ വേണം. 1967 കാവാലം ചുണ്ടൻ എന്ന് പറഞ്ഞ സിനിമയിൽ ചെയ്തിട്ടുള്ളൊരു പാട്ടാണ്. ഇത് ട്രഡീഷണൽ സോങ് ആണെന്നാണ് ഇപ്പോൾ എല്ലാവരും വിചാരിച്ചിരിക്കുന്നത്. പക്ഷേ ഈ പാട്ട് വയലാർ എഴുതിയ പാട്ടാണ്. നമുക്ക് 70കളിലേക്കൊന്ന് കടന്നു ചെല്ലാം. പഞ്ചവടി എന്ന് പറഞ്ഞ ചിത്രത്തിലെ ഒരു പാട്ടുണ്ട്, ദാസേട്ടൻ പാടിയതാണ്. പൂവണി പൊന്നിൻ ചിങ്ങം വീരുന്നു വന്നു, പൂമകളെ നിന്നോർമകൾ പൂത്തുലഞ്ഞു, കാറ്റിലാടും തെങ്ങോലകൾ. 1975 തിരുവോണം എന്ന ഒരു സിനിമ ഇറങ്ങി. ശ്രീകുമാരൻ തമ്പി സാറ് രചനയും MK അർജുനൻ മാഷ് സംഗീത സംവിധാനവും ചെയ്ത പാട്ട് ഇപ്പോഴും സൂപ്പർ ഹിറ്റാണ്, ഇപ്പോഴും ഫ്രഷാണ്. ഈ പാട്ട് നമ്മളെല്ലാവരും കേട്ടിട്ടുണ്ടാവും. ഒരിക്കൽ കൂടി നമുക്കിത് കേൾക്കാം. ഈ പാട്ട് കേൾക്കുമ്പോൾ തന്നെ ഒരു ഓണപ്പുലരി മനസ്സിൽ വരും. ഇപ്പം തന്നെ പാട്ട് നിങ്ങൾക്ക് മനസ്സിലായിട്ടുണ്ടാവും എന്ന് വിചാരിക്കും. തിരുവോണപ്പുലരി തൻ തിരുമുൽ കാഴ്ച വാങ്ങാൻ തിരുമുറ്റമണിഞ്ഞൊരുങ്ങി. വാണി ജയറാം എന്ന അനുഗ്രഹീത ഗായികയെ നമുക്ക് ഒരിക്കലും മറക്കാൻ പറ്റില്ല. ഈ പാട്ടിൻ്റെ പ്രത്യേകത, ഈ പാട്ട് കേട്ടാലേ നമുക്കറിയാൻ പറ്റും ഇത് വാണി ജയറാം പാടിയ പാട്ടാണ്. അത്ര പ്രത്യേകതയുള്ള പാട്ടാണത്. നമ്മളിപ്പോൾ പറയുന്ന പാട്ടുകൾ വളരെ പഴയ പാട്ടുകളാണെങ്കിലും നമുക്കിപ്പോഴും അതൊക്കെ പുതിയ പാട്ടുകൾ തന്നെയാണ്. കാരണം എന്താണെന്ന് വെച്ചാൽ നമ്മളൊരിക്കലും ഈ പഴയ പാട്ടുകളെ ഉപേക്ഷിച്ചിട്ടില്ല. മിനിമോൾ എന്ന സിനിമയിലെ ഒരു പാട്ടിറങ്ങിയിരുന്നു. കേരളം കേരളം കേളികൊട്ടുണരുന്ന കേരളം, കേളി കദംബം പൂക്കും കേരളം, കേരകേളി സദനമാമൻ കേരളം.
പഴയ മലയാള സിനിമയിലെ പാട്ടുകൾക്ക് ഒരു പ്രത്യേകത ഉണ്ടായിരുന്നു. ഒരു പാട്ട് കേൾക്കുമ്പോൾ തന്നെ ഒരു സ്ഥലം മനസ്സിൽ വരും, ഒരു കാലം മനസ്സിൽ വരും. അതുകൊണ്ട് തന്നെ പഴയ പാട്ടുകൾക്ക് ഇത്രയും പവർ അതുകൊണ്ടാണ്. അടുത്ത പാട്ട്, പൂവിളി പൂവിളി പൊന്നോണമായി നീ വരൂ പൊന്നോണത്തുമ്പി, ഈ പൂവിളിയിൽ മോഹം കണ്ണിൽ മുത്തായി മാറ്റും പൂവയലിൽ നീ വരൂ ഭാഗം വാങ്ങാൻ, പൂവിളി പൂവിളി പൊന്നോണമായി. ഓണം എന്ന് കേൾക്കുമ്പോൾ തന്നെ മനസ്സിൽ വരുന്ന മറ്റൊരു പാട്ടാണിത്. അടുത്ത പാട്ട്, ഈ ഗാനം മറക്കുമോ, അതേ കാലത്ത് വന്ന മറ്റൊരു പുതിയ മനോഹരമായ പാട്ടാണിത്. അപ്പോൾ ഈ പാട്ടിൻ്റെ പ്രത്യേകത എന്ന് വെച്ചാൽ ONV കുറുപ്പിൻ്റെ വരികൾക്ക് വീണ്ടും സലീൽ ചൗധരി തന്നെ സംഗീത സംവിധാനം ചെയ്തുള്ള പാട്ടാണ്. ഓണപ്പൂവേ പൂവേ പൂവേ ഓമൽ പൂവേ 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 നീ തേടും മനോഹര തീരം ദൂരെ മാടി വിളിപ്പൂ. ചില പാട്ടുകൾ നമ്മുടെ ജീവിതത്തിൽ ഓർമ്മകളിൽ തന്നെ കിടക്കും. അങ്ങനത്തെ ചില പാട്ടുകളിൽ ഒന്നാണ് ഈ ഓണപ്പൂവ് എന്ന് പറഞ്ഞ പാട്ട്. ഈ ഓണപ്പൂവ് എന്ന് പറഞ്ഞ പാട്ട് കേൾക്കാത്ത മലയാളികളില്ല എന്ന് തന്നെ പറയാൻ പറ്റും. അടുത്ത പാട്ട് വലിയ പഴയൊരു സിനിമയിലെ പാട്ടല്ല, എങ്കിലും പുതിയ പടവുമല്ല. പൂവേണം പൂപ്പട വേണം പൂവിളി വേണം പൂണാരം ചാർത്തിയ കന്നിപ്പൂവകൾ വേണം പോലോലം മഞ്ചൽ മൂളിപ്പോരുന്നുണ്ടേ മൂളിപ്പോരുന്നുണ്ട്. എനിക്ക് വളരെ ഇഷ്ടപ്പെട്ട ഒരു പാട്ടാണിത്. ഒരു മിന്നാമിനിങ്ങിൻ്റെ നുറുങ്ങോട്ടം. ഈ പാട്ടിൽ എന്തോ ഒരു ഇന്നസെൻസ് ഉണ്ട്. ഓണം വലിയ ആഘോഷമായി കാണിക്കുന്നതിനേക്കാൾ ഒരു വീട്ടിലെ ചെറിയ ഒരു സന്തോഷം പോലെയാണ് ഇതിലെ പാട്ടിനെ ചിത്രീകരിച്ചിട്ടുള്ളതും അങ്ങനെ തന്നെയാണ്. ഒരു പാട്ട് അതിൻ്റെ തനിമ ചോർന്നു പോകാതെ എങ്ങനെ ചിത്രീകരിക്കാം എന്നുള്ളതിൻ്റെ ഉത്തമ ഉദാഹരണമാണ് പൂവേണം പൂപ്പട വേണം എന്നുള്ള ഈ പാട്ട് ചിത്രീകരിച്ചതും നമുക്ക് ഒരുപോലെ ഇഷ്ടപ്പെടും. അതാണ് ഈ പാട്ടിൻ്റെ പ്രത്യേകത. കുറച്ചുകൂടി പിന്നിലേക്ക് പോയാലോ, അത്തപ്പൂ ചിത്തിരപ്പൂ തൃത്താപ്പൂ ചൂടിവായോ അന്നലിട്ട പൊന്നൂഞ്ഞാലിലാടി പാടാം തോഴിമാരെ. രാഗം താനം പല്ലവി എന്ന സിനിമയിലാണ് ഈ പാട്ട്. 1980 ആണ് ഈ പാട്ട് ഇറങ്ങിയത്. MK അർജുനൻ മാസ്റ്ററുടെ സംഗീതം, AP ഗോപാലൻ്റെ വരികൾ. ജെൻസിയാണ് ഈ പാട്ട് പാടിയിട്ടുള്ളത്. അടുത്ത പാട്ട് ഒരു തിരുവാതിര കളിയുമായിട്ട് ബന്ധപ്പെട്ടിട്ടുള്ള ഒരു പാട്ടാണ്. തിരുവാതിര കളിപ്പാട്ടെന്ന് തന്നെ പറയാം. സ്നേഹം എന്ന സിനിമയിൽ കൈതപ്പൂമണമെൻ്റെ ചഞ്ചലാക്ഷി ഇന്നു നിൻ മാരൻ വന്നോ മധുരം തന്നോ ആതിര നിലാവിൽ പോലും മനസ്സിൽ ചൂട് കൊഞ്ചും കുയിൽ പോലെ കവിത പാട്. യൂസഫ് അലി കേച്ചേരിയുടെ വരികൾക്ക് പെരുമ്പാവൂർ G രവീന്ദ്രനാഥിൻ്റെ സംഗീതം, രാധികാ തിലക്കിൻ്റെ മനോഹരമായ ശബ്ദം. ഇത് കേൾക്കുമ്പോൾ ഒരു കാര്യം പ്രത്യേകം തോന്നും, ഇത് ഒരു സാധാരണ ഓണപ്പാട്ട് പോലെ തോന്നില്ല. ഇതിൽ തിരുവാതിരയുടെ ഒരു ഭാവമുണ്ട്. വാസ്തവത്തിൽ ഈ പാട്ട് തിരുവാതിരക്കളിയുടെ പാട്ടാണെങ്കിലും ഇത് നമുക്ക് ഓണത്തിനും പാടാൻ തോന്നുന്നതിൽ ഒരു തെറ്റും പറയാൻ പറ്റില്ല. ഓണത്തോടൊപ്പം തന്നെ ഒരു മലയാളിത്തം അനുഭവപ്പെടുന്ന ഒരു പാട്ടാണ്. ഇന്നീ കൊച്ചു വരമ്പിന്മേലെ കൊയ്തെടുക്കണ കതിരോണ്ട് ചെയ്താലി കാക്കാൻ്റെ കാളെ നടകാളെ, ഇങ്ങനൊരു പാട്ട്. ഇത് വാത്സല്യം എന്ന് പറഞ്ഞ സിനിമയിലാണ്. കൊച്ചിൻ ഹനീഫ സംവിധാനം ചെയ്ത സിനിമയിൽ കൊച്ചിൻ ഹനീഫ തന്നെ അഭിനയിക്കുന്ന ഒരു പാട്ടാണിത്. ഇത് കേൾക്കുമ്പോൾ ഓണം മാത്രമല്ല നമ്മുടെ നാട്ടിൻ പുറം തന്നെ ഓർമ്മ വരും. കൈതപ്രത്തിൻ്റെ വരികൾക്ക് SP വെങ്കടേഷിൻ്റെ സംഗീതമാണ്. ദാസേട്ടനും ചിത്ര ചേച്ചിയാണ് പാടിയിട്ടുള്ളത്. അടുത്ത പാട്ട്, കടലിളകി കരയൊടു ചൊല്ലി പുണരാനൊരു മോഹം കരപാടി കരകവിയുന്നു തീരാത്തൊരു പാട്ടിലെ ഓണത്തിൻ്റെ എല്ലാം പുലികളി ഊഞ്ഞാലാട്ടം എല്ലാം അടങ്ങിയിട്ടുള്ളൊരു പാട്ടാണിത്. സിനിമ പ്രണാമം എന്ന് പറഞ്ഞ സിനിമയാണ്. 1986 ഇറങ്ങിയ പടമാണ്. എഴുതിയിട്ടുള്ളത് ഭരതൻ സാറാണ്, സംഗീതം ഔസേപ്പച്ചനാണ്. പാടിയത് കൃഷ്ണചന്ദ്രൻ, ലതിക, MG ശ്രീകുമാർ തുടങ്ങിയവരാണ്. അടുത്ത പാട്ട്
നമ്മൾ എന്തായാലും കേട്ടിട്ടുണ്ടാവും ഈ പാട്ട്. പുന്നാരം ചൊല്ലി ചൊല്ലി എന്ന് പറഞ്ഞ സിനിമയിലെ പാട്ടാണിത്. അത്തപ്പൂവും നുള്ളി തൃത്താപ്പൂവും നുള്ളി തന്നാനം പാടി പൊന്നുഞ്ഞാലിലാടി തെന്നാലേ വാ ഒന്നാനം കുന്നിലോടി വാ. പുന്നാരം ചൊല്ലി ചൊല്ലി 1985 ചിത്രമാണ്. ONV കുറുപ്പിൻ്റെ വരികൾക്ക് സംഗീതം ജെറി അമൽദേവാണ് സംഗീതം കൊടുത്തിട്ടുള്ളത്. ദാസേട്ടനും ചിത്രയാണ് പാട്ട് പാടിയിട്ടുള്ളത്. വളരെ സിമ്പിളാണ് ഈ പാട്ട്, വളരെ സ്വീറ്റാണ് ഈ പാട്ട്. ഒരിക്കൽ കൂടി നമുക്ക് ഈ പാട്ട് കേൾക്കാം. തന്നാനം പാടി പൊന്നുഞ്ഞാലിലാടി തെന്നലേ വാ ഓണത്തുമ്പി പാടു ഓരോ രാഗം നീ. സൂപ്പർമാൻ എന്ന് പറഞ്ഞ സിനിമയിലെ പാട്ടാണത്. SP വെങ്കടേഷിൻ്റെ സംഗീതത്തിൽ S രമേശൻ നായരുടെ വരികൾ, യേശുദാസിൻ്റെ ഓണത്തുമ്പി പാടു ഓരോ രാഗം. എനിക്ക് ഇത്തരം പാട്ടുകളിൽ ഏറ്റവും ഇഷ്ടമുള്ള കാര്യം ഓണപ്പാട്ട് എന്ന് പറഞ്ഞാൽ വെറും ആഘോഷ ഗാനം മാത്രമല്ല ഈ പാട്ട്. ഇതിൽ കുറച്ച് കഥ, ഈ പാട്ടിലൂടെ തന്നെ കുറച്ച് കഥ പറഞ്ഞു പോകുന്നുണ്ട്. അതാണ് ഈ പാട്ടിൻ്റെ പ്രത്യേകത. ന്യൂ ജനറേഷൻ ഒരു കാലത്ത് ആഘോഷിച്ചിരുന്ന പാട്ടാണിത്. ഓണവെയിലോളങ്ങളിൽ താളമൊക്കെ ഞാനായിട്ട് പാടുന്നില്ല, പാട്ട് കേൾക്കാം നമുക്ക്. അഫ്സൽ യൂസഫിൻ്റെ സംഗീതത്തിൽ MG ശ്രീകുമാർ, സോണി സായി, സുധീഷ് എന്നിവർ ചേർന്നാണ് ഈ പാട്ട് പാടിയത്. സിനിമ 2011 ബോംബെ മാർച്ച് 12. ഈ പാട്ടിന് പഴയ ഓണപ്പാട്ടുകളുടെ അതേ രീതിയിലുള്ള സ്ട്രക്ചർ അല്ല സത്യം പറഞ്ഞാൽ, പക്ഷേ ഓണത്തിൻ്റെ അറ്റ്മോസ്ഫിയർ ഉണ്ട്. അതുകൊണ്ട് തന്നെ ഒരു പുതിയ തലമുറയുടെ ഓണപ്പാട്ടായി ഈ പാട്ടിനെ കണക്കാക്കാം. കാലം മാറിയപ്പോൾ സൗണ്ട് മാറി, റെക്കോർഡിംഗ് മാറി, സംവിധാനങ്ങളൊക്കെ മാറി, പക്ഷേ ഓണത്തിൻ്റെ സന്തോഷം അതേപോലെ തന്നെയുണ്ട്. അടുത്ത പാട്ട് നമ്മളെല്ലാവരും കേട്ടേക്കണ പാട്ടാണ്, നമ്മളെല്ലാവരും ഇപ്പോഴും പാടിക്കൊണ്ടിരിക്കുന്ന പാട്ടാണ്. തിരുവാവണിരാവ് മനസാകെ നിലാവ്, ജേക്കബിൻ്റെ സ്വർഗരാജ്യം. തിരുവാവണിരാവ് എന്ന് പറഞ്ഞ പാട്ട് കുറച്ച് നാളുകളായിട്ട് എല്ലാ ഓണ സീസണുകളിലും പടം വലിക്കുന്ന സമയത്തും പൂവിടുന്ന സമയത്തും സദ്യ കഴിക്കുന്ന സമയത്തും എല്ലാം ഈ പാട്ട് തന്നെ പാടിക്കൊണ്ടിരിക്കുന്നു. കേരളം വളരെ നാളുകൾക്ക് ശേഷം ഒരു ഓണത്തിന് ഓണപ്പാട്ട് ഹിറ്റായത്, സിനിമയിൽ നിന്നുള്ള ഓണപ്പാട്ട് ഹിറ്റായത് തിരുവാവണിരാവാണ്, സംശയമില്ല. ഷാൻ റഹ്മാൻ എന്തായാലും അഭിനന്ദനം അർഹിക്കുന്ന ഒരു പാട്ട് കൂടിയാണ്. മനു മഞ്ജിത്തിൻ്റെ വരികൾക്ക് ഷാൻ റഹ്മാൻ സംഗീതം നൽകി. ഉണ്ണിമേനോനും സിത്താരയും മീര ശർമ്മയാണ് ഈ പാട്ട് പാടിയിട്ടുള്ളത്. ഓണപ്പാട്ടിനെ പറ്റി പറയുമ്പോൾ ഈ പാട്ട് ഒരിക്കലും നമുക്ക് പറയാതിരിക്കാൻ പറ്റില്ലല്ലോ. അതുകൊണ്ട് ഈ പാട്ട് എന്തായാലും നിങ്ങൾ കണ്ടിരിക്കണം. തിരുവാവണിരാവ് മനസാകെ നിലാവ്. ഞാൻ നിങ്ങളോട് ഒരു ചെറിയ ചോദ്യം ചോദിക്കണം. ഇത്രയും പാട്ടുകളിൽ നിങ്ങളുടെ ഓണപ്പാട്ട് ഏതാണ്? അല്ലെങ്കിൽ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ട പാട്ട് ഇതിലില്ലെങ്കിൽ നിങ്ങളൊന്ന് കമൻറ്റ് ചെയ്യണം. ഇതിലിപ്പോൾ നമ്മൾ പാടിയ പാട്ടുകളിൽ പൂവിളി പൂവിളിയുണ്ട്, ഓണപ്പൂവുണ്ട്, പൂവേണം പൂപ്പട വേണമുണ്ട്, ഇന്നീ കൊച്ചു വരമ്പിമേലുണ്ട്, തിരുവാവണി രാവുണ്ട്, തുടങ്ങിയ പാട്ടുകൾ, കുറേ പാട്ടുകളുണ്ടല്ലോ. ഇതിൽ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ട ഒരു പാട്ട് ഏതാണെന്നുള്ളത് നിങ്ങളൊന്ന് കമൻറ്റ് ചെയ്യണം. അല്ലെങ്കിൽ നിങ്ങൾ കേൾക്കാൻ ആഗ്രഹിക്കുന്ന ഒരു പാട്ടായാലും മതി. ഇപ്പോൾ നമ്മൾ എത്രയോ വർഷം ഇതിലെ സഞ്ചരിച്ചു. 50കൾ, 60കൾ, 70കൾ, 80കൾ, 90കൾ, 2000കൾ. പാട്ടുകൾ മാറി, സംഗീതം മാറി, റെക്കോർഡിംഗ് മാറി, നമ്മൾ പാടി കേൾക്കുന്ന രീതിയും മാറി. പക്ഷേ ഒരു കാര്യം മാറിയില്ല. ഒരു നല്ല ഓണപ്പാട്ട് കേൾക്കുമ്പോൾ മനസ്സിലുണ്ടാകുന്ന ആ സന്തോഷം അതിന് പ്രായമില്ല. ചില പാട്ടുകൾ കേൾക്കുമ്പോൾ നമ്മൾ ഓണത്തെ ഓർക്കും, ചില പാട്ടുകൾ കേൾക്കുമ്പോൾ നമ്മുടെ നാടിനെ ഓർക്കും, ചില പാട്ടുകൾ കേൾക്കുമ്പോൾ നമ്മുടെ ആളുകളെ ഓർക്കും. അതാണ് പാട്ടിൻ്റെ ശക്തി. അതുകൊണ്ട് നിങ്ങൾ എന്തായാലും നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ട പാട്ടൊന്ന് കമൻറ്റ് ചെയ്യണേ. നിങ്ങളെല്ലാവരും ഒരിക്കൽ കൂടി ഞാൻ ഓണം ആശംസിക്കുന്നു. എല്ലാവർക്കും ഓണത്തിൻ്റെ നല്ല നല്ല കാര്യങ്ങൾ കേൾക്കാൻ സാധിക്കട്ടെ, നല്ല നല്ല ഭക്ഷണം കഴിക്കാൻ സാധിക്കട്ടെ, നല്ല നല്ല ആളുകളുമായിട്ട് സംവദിക്കാൻ സാധിക്കട്ടെ, നല്ല നല്ല കാര്യങ്ങൾ ചെയ്യാൻ സാധിക്കട്ടെ. താങ്ക് യു വെരി മച്ച് ആൻഡ് ഹാപ്പി ഓണം.